നിങ്ങൾ പെട്ടെന്ന് ഈ മുടി നീക്കം ചെയ്താൽ അപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും ഊർജം ആ ദിശയിലേക്ക് നീങ്ങുന്നത്. നിങ്ങൾ ഭൗതിക ശരീരത്തിന് അപ്പുറമുള്ള രണ്ട് ചക്രങ്ങളെ ഉത്തേജിപ്പിച്ചാൽ അതൊരു അസാമാന്യ സാധ്യതയാണ്. അത് നിങ്ങളുടെ ഭൗതിക ശരീരത്തെ അല്പം ദുർബലമാക്കുകയും ചെയ്യും. We've spoken plenty about this. ഇപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഈ മരത്തെ വെട്ടി ഒതുക്കിയാൽ ഇന്ന് മരം അതിൻ്റെ ഊർജം വെട്ടിയൊതുക്കിയ ഭാഗത്തേക്ക് കേന്ദ്രീകരിക്കും. കൂടാതെ നിങ്ങൾക്ക് കാണാൻ കഴിയും, നിങ്ങൾ മരത്തിൻ്റെ ഈ ഭാഗം വെട്ടിയൊതുക്കി എന്ന് വയ്ക്കുക. നിങ്ങൾക്ക് കാണാം മരത്തിൻ്റെ ഈ ഭാഗത്ത് അടുത്ത 15 ദിവസത്തിനുള്ളിലോ ഒരു മാസത്തിനുള്ളിലോ മരത്തിൻ്റെ ഈ ഭാഗത്ത് വരുന്ന ഇലകളുടെ എണ്ണം മറ്റേ ഭാഗത്തേക്കാൾ വളരെ അധികമായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഇപ്പോൾ ഇത് വെട്ടി ഒതുക്കപ്പെട്ട കാരണം മരം അതിൻ്റെ ഊർജം ആ ദിശയിലേക്ക് തിരിക്കുന്നു. അത് മറ്റുള്ളവയെ അപേക്ഷിച്ച് ഊർജത്തെ ഈ ഭാഗത്തേക്ക് തിരിച്ചുവിടും. കാരണം ഈ ഭാഗത്തെ ഇല തിരിച്ചു വരണം. ഇതുതന്നെയാണ് നിങ്ങളുടെ ശരീരത്തിലും സംഭവിക്കുന്നത്. നിങ്ങൾ പെട്ടെന്ന് ഈ മുടി വടിച്ചാൽ നിങ്ങൾക്ക് കാണാം ഊർജം ആ ദിശയിലേക്ക് നീങ്ങുന്നത്. അപ്പോൾ ചില പ്രത്യേകതരം സാധന ചെയ്യുന്ന ആളുകൾക്ക് ഇതാണ് ആവശ്യം. ആളുകൾ അവർക്ക് തോന്നുമ്പോഴൊക്കെ തലമുടി വടിക്കുന്നില്ല. മാസത്തിലെ ഏറ്റവും ഇരുണ്ട രാത്രി, ശിവരാത്രി എന്ന് വിളിക്കപ്പെടുന്ന ചന്ദ്രൻ്റെ ദശയിലെ 14-ാമത്തെ ദിവസം, അമാവാസിക്ക് ഒരു ദിവസം മുമ്പ്, ആ ദിവസം അവർ വടിക്കും. കാരണം അന്നും അമാവാസി ദിവസവും അതിൻ്റെ അടുത്ത ദിവസവും മനുഷ്യൻ്റെ ശരീരത്തിൽ ഊർജത്തിൻ്റെ ഇരച്ചുകയറ്റം സ്വാഭാവികമായി സംഭവിക്കുന്നുണ്ട്. നമുക്കതിനെ കുറച്ചുകൂടി വേഗത്തിലാക്കണം. അതുകൊണ്ട് ആ ദിവസം അവർ തലവടിക്കും. കാരണം അതിനോടനുബന്ധിച്ചുള്ള സാധന അവർക്കുണ്ട്. സാധനയില്ലെങ്കിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാക്കില്ല. നിങ്ങളിൽ ചിലർക്ക് ഇതറിയാം, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. അവരുടെ ജീവിതത്തിൽ ഇതുവരെ തല വടിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഒരു ദിവസം പോയി അവർ തലമുടി വടിച്ചാൽ അവർ മാനസികമായി അസന്തുലിതരാകും. കാരണം അവർക്ക് കൈകാര്യം ചെയ്യാനാവാത്ത രീതിയിൽ ഊർജ്ജമാ ദിശയിലേക്ക് ഇരച്ചു കയറും. മുമ്പേ തന്നെ കുറച്ച് അസന്തുലിതാവസ്ഥ ഉണ്ടെങ്കിൽ അത് കൂടുതലായി തീരും. കാരണം ആ ദിശയിൽ അമിതമായ ഊർജത്തിൻ്റെ ചലനമുണ്ടാകും. എന്നാൽ അതിനെ ശരിയായി നിർണയിക്കുകയും അതിനെ പിന്താകാൻ ആവശ്യമായ സാധന ഉണ്ടാവുകയും ചെയ്താൽ അത് നിങ്ങൾക്ക് പ്രയോജനകരമായി തീരും. അതിനാൽ ഒരു ആത്മീയ അന്വേഷകൻ, ഒരു സാധകൻ തൻ്റെ ആത്മീയ ക്ഷേമത്തിനായി മാത്രമല്ല ഒരു വലിയ സാധ്യതയുടെ ഉപകരണമായി എങ്ങനെ മാറണമെന്ന് നോക്കുന്നുവെങ്കിൽ അത്തരമൊരു വ്യക്തി പ്രകൃതിയിൽ ലഭ്യമായ എല്ലാ ചെറിയ പിന്തുണയും ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരാളുടെ തലമുടി വടിക്കുന്നത് അതിൻ്റെ ഭാഗമായാണ്. അത്തരമൊരു സാധന ഇല്ലെങ്കിൽ, ആ തരത്തിലുള്ള സാധന ഇല്ലെങ്കിൽ തലമുടി വടിക്കുന്നതിൽ ശരിക്കും അർത്ഥമൊന്നുമില്ല. മാത്രവുമല്ല, ഒരാൾക്ക് അയാളുടെ ഊർജം ശരിക്കും തലയിൽ നിന്ന് പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയിലേക്ക് ഉയരുകയാണെങ്കിൽ, അതായത് ഒരാൾ ഭൗതിക ശരീരത്തിന് മുകളിലുള്ള രണ്ട് ചക്രങ്ങൾ സജീവമാക്കിയാൽ, ഈ രണ്ട് ചക്രങ്ങളും ഒരാളിൽ സജീവമാകുകയാണെങ്കിൽ അവരുടെ തലമുടി വടിക്കില്ല. വാസ്തവത്തിൽ അപ്പോൾ നാം മുടി വളർത്തുവാനും അതിനു മുകളിൽ കെട്ടിവെക്കുവാനും ആഗ്രഹിക്കുന്നു. കാരണം അതുവഴി അതിനെ പരിരക്ഷിക്കുകയും പരിപോഷിക്കുകയും ചെയ്യാം. ഒരാൾക്ക് ആവശ്യത്തിന് മുടിയില്ലെങ്കിൽ നാം തുണി ഉപയോഗിക്കും. ഞാൻ ബാൻഡേജ് കെട്ടിയിരിക്കുകയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതെ, അതെൻ്റെ കാലിലുണ്ട്. പക്ഷേ അതിനാൽ ആവശ്യത്തിന് മുടിയില്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും ഉപയോഗിക്കണം. പക്ഷേ നിങ്ങൾക്കത് ആവശ്യമാണ്. അല്ലാത്ത പക്ഷം ഭൗതിക ശരീരത്തിന് മുകളിലുള്ള രണ്ട് ചക്രങ്ങൾ സജീവമായി കഴിഞ്ഞാൽ
ഇതൊരു അസാധാരണ സാധ്യതയാണ്. പക്ഷേ ഇത് നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് ദുർബലമാക്കുകയും ചെയ്യും. ഇത് ആവശ്യത്തിലധികം വലിച്ചെടുക്കുന്നു. ഇതുകൊണ്ടാണ് ധാരാളം യോഗികൾ 35 വയസ്സിന് മുമ്പ് മരിക്കുന്നത്. കാരണം അവർ ഒരു നിശ്ചിത അളവിലുള്ള ഊർജം കൈവരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ശരീരത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് അറിയില്ലെങ്കിൽ അവർക്ക് മനുഷ്യവ്യവസ്ഥ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ സാങ്കേതികത അറിയില്ലെങ്കിൽ സ്രഷ്ടാവിൻ്റെ എല്ലാ തന്ത്രങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അദ്ദേഹം എത്ര വിധത്തിൽ ഇതിനെ വളരെ സങ്കീർണവും പരിഷ്കൃതവുമാക്കിയിട്ടുണ്ട്. പരിഷ്കൃതം എന്നാൽ സങ്കീർണമാക്കുക എന്നു മാത്രമല്ല, പരിഷ്കൃതം എന്നാൽ ഒരു യന്ത്രത്തേക്കാൾ കൂടുതൽ സാധ്യതകൾ അതിലുണ്ട് എന്നാണ്. ഇതൊരു അത്യാധുനിക യന്ത്രമാണ്. അതിനാൽ ഒരിക്കൽ ഊർജം ഏറ്റവും മുകളിലെത്തിയാൽ അതിനെ സംരക്ഷിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് കട്ടിയും നീളവുമുള്ള മുടിയുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താം. അതൊരു സ്വാഭാവിക വസ്ത്രമായിരിക്കും. നിങ്ങൾക്കതില്ലെങ്കിൽ അഥവാ മുടി നഷ്ടപ്പെടുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നുവെങ്കിൽ നിങ്ങൾക്ക് തലമുടി കൂട്ടിപ്പിരിച്ചിടാം. അറിയാമോ, ഡ്രെഡ്ലോക്സ് അറിയുമോ? സാധുക്കളെയും സന്യാസിമാരെയും കണ്ടിട്ടില്ലേ? അത് ചെയ്യാൻ കഴിയും, പക്ഷെ എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഡ്രെഡ്ലോക്കുമായി ചുറ്റിക്കറങ്ങാൻ തുടങ്ങിയാൽ അത് നല്ലതല്ല. നിങ്ങളുടെ മുടി ഡ്രെഡ്ലോക്കായി മാറ്റാൻ ഒരു വഴിയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും മുടി ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും ഉപയോഗിക്കുന്നു. വസ്ത്രമോ തുണിയോ ഉപയോഗപ്രദമായി തീരുന്നു. ശരീരത്തിൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. ശരീരത്തിലെ ഒരു കോശം ഉപയോഗിക്കുന്ന ഊർജത്തെക്കാൾ പല മടങ്ങ് കൂടുതലാണ് തലച്ചോറിൽ ഒരു ന്യൂറോൺ ചെലവഴിക്കുന്നത്. അതിനാൽ ഭൗതിക ഘടനയുടെ അടിസ്ഥാനത്തിൽ ഊർജം എങ്ങനെ വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നത് നിങ്ങൾക്ക് സ്വയം കാണാൻ കഴിയും. ആരെങ്കിലും എന്തിനെക്കുറിച്ചെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ശരീരഭാരം കുറയും. ശരീരഭാരം കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്തിനെക്കുറിച്ചെങ്കിലും വേവലാതിപ്പെടുക എന്നതാണ്. നിങ്ങൾക്കറിയാമല്ലോ അത്, ആണോ അല്ലയോ? കാരണം കൂടുതൽ പ്രവൃത്തി, എന്നാൽ തലച്ചോറിന് കൂടുതൽ സമ്മർദ്ദകരമായ പ്രവൃത്തിയാണെങ്കിൽ അത് ധാരാളം ഊർജം ഉപയോഗിക്കുകയും പിന്നെ ശരീരഭാരം കുറയുകയും ചെയ്യും. അതിനാൽ എന്തുകൊണ്ടാണ് ഹഠയോഗ അത്രയ്ക്ക് പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് വെച്ചാൽ, നിങ്ങൾ ഉയർന്ന സാധ്യതകൾ ശ്രമിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഊർജം ശാരീരികതയിൽ നന്നായി വേരൂന്നത്തക്ക രീതിയിൽ ശരീരത്തെ വഴക്കമുള്ളതാക്കണം എന്നതുകൊണ്ടാണ്. ഒരാൾ തൻ്റെ ശാരീരികതയിൽ നന്നായി വേരൂന്നിട്ടില്ലെങ്കിൽ അപ്പോൾ ഉയർന്ന സാധ്യതകൾ നിങ്ങളെ ശാരീരികതയിൽ നിന്നും അകറ്റും. ശാരീരികതയിൽ നിന്നും അകറ്റുക എന്നാൽ ഒരാൾ ശാരീരികമായി കഴിവില്ലാതായി പോകാം, അല്ലെങ്കിൽ അയാൾ മൊത്തത്തിൽ ശരീരം വെടിഞ്ഞേക്കാമെന്നാണ്. ചില ബുദ്ധ ഗ്രന്ഥങ്ങൾ പറയുന്നത് ഗൗതമൻ തൻ്റെ പ്രബുദ്ധതയ്ക്ക് മുൻപ് ഒരാണിനെ പോലെ നടന്നിരുന്നു, ബോധോദയത്തിന് ശേഷം ഒരു സ്ത്രീയെപ്പോലെയാണ് നടന്നിരുന്നതെന്ന് അവർ പറയുവാൻ ശ്രമിക്കുന്നത് ശാരീരികത കുറഞ്ഞുപോയെന്നാണ്. ശാരീരികമായി തീർച്ചയായും ഒരു പുരുഷ ശരീരം സ്ത്രീ ശരീരത്തെക്കാൾ അല്പം കൂടുതലാണ്. അപ്പോൾ അദ്ദേഹം അല്പം കുറഞ്ഞുപോയി എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഊർജ്ജസ്വലത മറ്റൊരു തലത്തിലേക്ക് മാറിയപ്പോൾ അദ്ദേഹത്തിന് ഒരു പുരുഷന്റെ കഴിവുകൾ നഷ്ടപ്പെടുകയും അല്പം മൃദുവായി തീരുകയും ചെയ്തു. അതാണ് അവർ പറയാൻ ശ്രമിക്കുന്നത്.